മഴ ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ചെറിയ ക്ലാസ്സുകളിൽ പാഠപുസ്തകങ്ങളിലും വിദ്യാലയങ്ങളിലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. മഴ ഉണ്ടാകുന്നത് എങ്ങനെയെന്നതിനെക്കുറിച്ച് ലളിതമായ വിവരണം നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതിലൊക്കെ അപ്പുറം മഴയെക്കുറിച്ച് അറിയാവുന്ന അതിശയകരമായിട്ട് കാര്യങ്ങൾ, അത്ഭുതകരമായിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അതായത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അതിശക്തമായ മഴ ചിലയിടങ്ങളുണ്ട്, എന്തുകൊണ്ടാണ് ചിലയിടങ്ങളിൽ പ്രളയമുണ്ടാകുന്നത്, ചിലയിടങ്ങളിൽ വളരെ വിരളമായി മാത്രം മഴ പെയ്യുന്നത് എന്തുകൊണ്ടാണ് ചിലയിടങ്ങളിൽ വ്യത്യസ്തമായ കളറുകളിലുള്ള മഴ പെയ്യുന്നത്, നീല കളറിലും മഞ്ഞ കളറിലുള്ള മഴ പെയ്യുന്നത്, ചിലയിടങ്ങളിൽ ആസിഡ് മഴ പെയ്യുന്നതിൻ്റെ കാരണം എന്താണ്, ചിലയിടങ്ങളിൽ മത്സ്യങ്ങൾ അതായത് മീനുകൾ മഴ പോലെ പെയ്യാറുണ്ട്, അതിൻ്റെ കാരണം എന്താണ്. ഇത്തരത്തിൽ മഴയെക്കുറിച്ചുള്ള എല്ലാവിധ വിവരണങ്ങളും അടങ്ങിയ മഴയെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഒരു വീഡിയോ ആണിത്. മഴ ഉണ്ടാകുന്ന എങ്ങനെ? ഭൂമിയിൽ തന്നെ പല ജലസ്രോതസ്സുകളുണ്ട്. കടലുകളുണ്ട്, കായലുകളുണ്ട്, കുളങ്ങളുണ്ട്, ഇത്തരത്തിൽ നിരവധി ജലസ്രോതസ്സുകളുണ്ട്. ഇവയൊക്കെ തന്നെ സൂര്യന്റെ ചൂടേറ്റ ജലം നീരാവിയായിട്ട് അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു. ഈ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്ന ജലത്തുള്ളികൾ ഒരു പരിധി കഴിയുമ്പോഴത്തേക്കും അവ തണുത്ത് അവ വീണ്ടും ജലത്തുള്ളികളായിട്ട് മാറുന്നു. ജലത്തുള്ളികൾ എന്ന് പറയുമ്പോൾ വളരെ വളരെ ചെറിയ ജലത്തുള്ളികളാണ്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് താഴേക്ക് പതിക്കുന്നില്ല. അതിന്റെ ഭാരം കൂടുന്നതിനനുസരിച്ചിട്ടാണ് താഴേക്ക് പതിക്കുന്നത്. ഇത് ചെറിയ ജലത്തുള്ളികളായതുകൊണ്ട് തന്നെ അത് താഴേക്ക് പതിക്കുന്നില്ല. ഇത്തരത്തിലുള്ള നിരവധി ജലത്തുള്ളികളെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നിട്ടാണ് മേഘങ്ങൾ ഉണ്ടാകുന്നത്. മേഘങ്ങൾ തന്നെ നിരവധി ടൈപ്പ് ഓഫ് മേഘങ്ങളുണ്ട്. അവയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ വേറെ ഉണ്ട്, ഈ ചാനലിലുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മേഘങ്ങളൊക്കെ വളരെ ചെറിയ ജലത്തുള്ളികൾ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഈ മേഘങ്ങൾ ഉണ്ടാകുന്നത്. ഈ മേഘങ്ങൾ വീണ്ടും മഴത്തുള്ളികളായിട്ട് താഴേക്ക് പതിക്കണമെങ്കിൽ അതിന്റെ വ്യാസം വർദ്ധിക്കണം, അതായത് ജലത്തുള്ളികളുടെ വലിപ്പം വർദ്ധിക്കണം. രണ്ട് രീതിയിലാണ് ഇത് മഴയായിട്ട് മാറുന്നത്. ഒന്നാമെന്ന് പറയുന്ന ഈ മേഘങ്ങളിൽ തന്നെ ജലത്തുള്ളികൾ തങ്ങി നിൽക്കുന്നതോടൊപ്പം തന്നെ അതിൽ ഐസിന്റെ തരികൾ കൂടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഈ ഐസ് തരികളോട് ചേർന്നിട്ടാണ് ഇതിന്റെ ജലത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുകയും വലിപ്പം വർദ്ധിക്കുകയും വീണ്ടും മഴയായിട്ട് താഴോട്ട് ഇരിക്കുന്നത്. രണ്ടാമത്തെ സംഭവിക്കുന്ന ഇത്തരം മേഘങ്ങളിൽ ഐസ് തരികൾ ഉണ്ടാവത്തില്ല. അതിന് പകരം ചെറിയ ചെറിയ ജലത്തുള്ളി എല്ലാം കൂടെ തന്നെ ഒരുമിച്ച് ചേർന്നിട്ട് അതിന്റെ വലിപ്പം കൂട്ടിയിട്ടാണ് താഴേക്ക് പതിക്കുന്നത്. ഇത്തരത്തിലാണ് മഴ ഉണ്ടാകുന്നത്. സാധാരണ രീതിയിലുള്ള മഴ ഉണ്ടാകുന്ന ഈ രീതിയിലാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും വിവിധ രീതികളിൽ മഴ ലഭിക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ വളരെ ശക്തമായ രീതിയിലുള്ള മഴ ലഭിക്കുന്നുണ്ട്, ചിലയിടങ്ങളിൽ വളരെ വിരളമായ രീതിയിലുള്ള മഴ ലഭിക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ ചില പ്രത്യേക സമയങ്ങളിൽ, ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ ശക്തമായ രീതിയിലുള്ള മഴ ഉണ്ടാകും, അതേപോലെ തന്നെ മഴ കുറഞ്ഞുണ്ടാകും. ഭൂമിയിൽ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇന്ത്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാവുന്ന പോലെ അത് ചിറാപുഞ്ചി ആയിരുന്നു. ഇപ്പോൾ ചിറാപുഞ്ചി അല്ല, മൗസിൻ ഡ്രോം എന്നുള്ള സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. ഇത് മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ചിറാപുഞ്ചിയും മൗസിൻ ഡ്രോമുമായിട്ട് ഒരു വർഷം ലഭിക്കുന്ന മഴയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ചിലപ്പോൾ ചിറാപുഞ്ചി ആയിരിക്കും, ചിലപ്പോൾ മൗസിൻ ഡ്രോം ആയിരിക്കും. എന്നാൽ അധിക കാലങ്ങളായിട്ട് മൗസിൻ ഡ്രോം തന്നെയാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമായിട്ട് നിലനിൽക്കുന്നത്. ഇനി കേരളത്തിലെ മഴയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ 3 രീതിയിലാണ് മഴ ഉണ്ടാകുന്നത്. ഒന്ന് എല്ലാവർക്കും അറിയാവുന്ന പോലെ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ, രണ്ടാമത് വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ, പിന്നെ ലഭിക്കുന്നത് വളരെ ചെറിയ രീതിയിൽ വളരെ ഒറ്റപ്പെട്ട് ലഭിക്കുന്ന വേനൽക്കാലത്ത് ഉണ്ടാകുന്ന ചെറിയ ഒറ്റപ്പെട്ട മഴകളൊക്കെയാണ്. ഇങ്ങനെ 3 രീതിയിലാണ് മഴക്കാലം ഉണ്ടാകുന്നത്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ അതിന്റെ ഒരു കാലയളവ് എന്ന് പറയുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. അത് മലയാളത്തിൽ ഇടവപ്പാതി എന്ന് പറയും. നേരത്തെ മേഘങ്ങൾ എങ്ങനെയാണ് മഴയായി പെയ്യുന്നതെന്ന് പറയുന്നത്, അതിൽ പറയുന്ന 2 പ്രോസസ്സ് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഈ മേഘങ്ങൾ മഴയായിട്ട് പെയ്യുന്നതിന് മുന്നിൽ 2 കാരണങ്ങളുണ്ട്. ഒന്ന് മരങ്ങളുടെ സാന്നിധ്യമാണ്, അതുപോലെ തന്നെ മലകളുടെ സാന്നിധ്യം. ഈ മലകളാണ് ഈ പറയുന്ന മേഘങ്ങളെ, ഈ ഒഴുകി നീങ്ങുന്ന മേഘങ്ങളെ തടഞ്ഞു നിർത്തി മഴയായിട്ട് പെയ്യിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മരങ്ങൾക്കും ഈ പറയുന്ന രീതിയിൽ മഴ പെയ്യ്ക്കുന്നതിന് വളരെ വലിയ സാന്നിധ്യമുണ്ടാകും. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് വഴി മഴ പെയ്യ്ക്കുന്നതിന് വളരെ വലിയൊരു പങ്ക് വഹിക്കുന്നത് കേരളത്തിന്റെ കിഴക്കൻ തീരത്തുള്ള നിരവധി പർവ്വതങ്ങളാണ്, കിഴക്ക് ഭാഗത്തുള്ള നിരവധി പർവ്വതങ്ങളാണ്. ഇനി മഹാസമുദ്രത്തിലൂടെ വീശുന്ന ഈ കാറ്റ് ആഫ്രിക്കയുടെ തീരത്ത് നിന്ന് അറബിക്കടലും കടന്ന് വരുന്ന കാറ്റാണ്. അതായത് സമുദ്രത്തിൽ നിന്ന് ആരംഭിച്ച് ഇത്രയും ദൂരം സഞ്ചരിച്ച് വരുമ്പോൾ തന്നെ അതിൽ ശക്തമായ രീതിയിലുള്ള നീരാവിയുടെ അംശം ഉണ്ടായിരിക്കും. അത് ഈ കരയിലെത്തുമ്പോൾ കരയിലുള്ള നീരാവിയുമായിട്ട് ചേർന്നിട്ട്, അത് ചൂടുപിടിച്ച നീരാവി ആയിരിക്കും, അതുമായിട്ട് ചേർന്നിട്ടാണ്, ആ കരയിലുള്ള നീരാവിയായിട്ട് ചേർന്നിട്ടാണ് ഈ മഴ ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പർവ്വതങ്ങളുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ മേഘങ്ങളെ തടഞ്ഞു നിർത്തി വളരെ വലിയ രീതിയിൽ മഴ ഉണ്ടാകാൻ സാധിക്കും. ഇത്തരത്തിലാണ് കാലവർഷം അല്ലെങ്കിൽ ഇടവപ്പാതിയുടെ ആ കാലഘട്ടത്തിൽ കേരളത്തിൽ മഴ ലഭിക്കുന്നത്. രണ്ടാമത് പറഞ്ഞാണ് തുലാവർഷം. അതിന്റെ കാലയളവ് എന്ന് പറയുന്നത് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവാണ്. നേരത്തെ പറഞ്ഞ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് ലഭിക്കുന്ന അല്ലെങ്കിൽ കാലവർഷ സമയത്ത് അല്ലെങ്കിൽ ഇടവപ്പാതി സമയത്ത് ലഭിക്കുന്ന മഴ തന്നെയാണ് കേരളത്തിൽ ലഭിക്കുന്ന മഴയുടെ വലിയൊരു ശതമാനവും ആ മഴ തന്നെയാണ്. രണ്ടാമത് പറഞ്ഞ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിനാണ് വടക്ക് കിഴക്കൻ മൺസൂൺ കാലഘട്ടം എന്ന് പറയുന്നത്. വളരെ വലിയ അത് മഴയുടെ മറ്റൊരു കാലയളവാണെങ്കിൽ കൂടി നേരത്തെ പറഞ്ഞ രീതിയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് വഴി ലഭിക്കുന്ന അത്രയും മഴ ഈ രണ്ടാമത് പറഞ്ഞ അല്ലെങ്കിൽ തുലാവർഷ ആ കാലയളവിൽ ലഭിക്കാറില്ല. മൂന്നാമത് പറഞ്ഞ വേനൽമഴയാണ്. വേനൽമഴ എന്ന് പറയുന്നത് വളരെ ചെറിയ രീതിയിൽ ഒറ്റപ്പെട്ട രീതിയിൽ ലഭിക്കുന്ന ചെറിയൊരു അളവിൽ ലഭിക്കുന്ന മഴയാണ് വേനൽമഴ എന്ന് പറയുന്നത്. ഈ 3 രീതിയിലാണ് കേരളത്തിൽ ശക്തമായ രീതിയിലുള്ള മഴ ലഭിക്കുന്നത്. മഴ ലഭിക്കുന്നതിന് ഇത് മാത്രമല്ല കാരണങ്ങൾ. മഴ ലഭിക്കുന്നതിന് വേറെ നിരവധി കാരണങ്ങളുണ്ട്. മഴക്കാടുകളുടെ സാന്നിധ്യം അതിൽ വളരെ വലിയൊരു ഘടകമാണ്. മഴയെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന രസകരമായ വസ്തുതകൾ എന്തൊക്കെയാണ് താഴെ കമന്റ് ചെയ്യുക. മഴയെക്കുറിച്ചുള്ള മറ്റു വീഡിയോകൾ കാണാനും ഇത്തരത്തിലുള്ള മറ്റു വീഡിയോകൾ കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.